ചേർത്തല നഗരസഭയിൽ തെരുവ് നായ്ക്കളുടെ കുത്തിവയ്പ് ആരംഭിച്ചു. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പും ചേർത്തല നഗരസഭയും സംയുക്തമായാണ് വാക്സിനേഷൻ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. ഷാർപ്പ് സർട്ടിഫൈഡ് കാച്ചേഴ്സ് ടീമാണ് നായ്ക്കളെ പിടിക്കാനായി എത്തിയിരിക്കുന്നത്. KSRTC ബസ് സ്റ്റാൻഡിലും സമീപ പ്രദേശത്തും കേന്ദ്രീകരിച്ചാണ് ആദ്യ വാക്സിനേഷൻ നടത്തിയത്. വാക്സിനേഷൻ ക്യാമ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ വെറ്റിനറി ഡോക്ടർക്ക് വാക്സിൻ കൈമാറിക്കൊണ്ട് നിർവഹിച്ചു. നമ്മളുടേതായിട്ടുള്ള വാർഡുകളിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ എല്ലാ നായ്ക്കളെയും, അതായത് വീട്ടു വളർത്തി കൊണ്ടിരുന്ന എല്ലാ നായ്ക്കളെയും വാക്സിനേഷൻ നടത്താനായിട്ടുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം നമുക്ക് പൂർണ്ണമായിട്ടും വിജയിച്ചു എന്ന് വേണം പറയുവാനായിട്ട്. പക്ഷേ അപ്പോഴും നമ്മളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും തെരുവ് നായ്ക്കൾ അതൊരു ചോദ്യചിഹ്നമായിട്ട് തന്നെ നമ്മുടെ മുൻപിൽ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിനു വേണ്ടുന്നതായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുക എന്നുള്ളതായിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി കുറച്ചധിക ദിവസമായി നമ്മൾ നടക്കുന്നതെങ്കിലും ഈ തെരുവ് നായ്ക്കളെ പിടിച്ച് നമ്മൾക്കൊരു ഷട്ടിലിടാനായിട്ടുള്ള സൗകര്യം നമ്മൾക്കില്ലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ പള്ളിപ്പുറത്തുള്ളതായിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ ഇവിടെ എത്തുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ സൗകര്യങ്ങളും എല്ലാം കൂടി നോക്കിക്കൊണ്ട് ഇന്നിപ്പം നമ്മൾ ഇതിനു വേണ്ടുന്നതായിട്ടുള്ള ഒരു സംരംഭം ഒരുക്കിയിരിക്കുന്നു. രാവിലെ മുതൽ നമ്മൾ ഇതിൻ്റേതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങി. പക്ഷേ ഇന്നിപ്പം നിർഭാഗ്യവശാൽ നമുക്ക് 56 എണ്ണത്തിന് മാത്രമേ പിടികൂടുവാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ 56 എണ്ണത്തിനും വാക്സിനേഷൻ കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവർക്കൊരു മാർക്ക് അല്ലേ ഒരു അതിൻ്റെ അടിക്കുന്നതായിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെതായിട്ടുള്ള പ്രക്രിയകൾ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ തുടങ്ങുകയും നമുക്ക് ഇവിടെ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ 1000-ൽ അധികം തെരുവ് നായ്ക്കൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടേതായിട്ടുള്ള കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ കൂടി നമ്മൾ എല്ലാ നായ്ക്കളെയും ഇതുപോലെ കണ്ടുപിടിച്ചു. പക്ഷേ ഇപ്പം ഇന്ന് അവർ പറയുന്നത് നായ്ക്കളെ ഒരുപാട് കാണുന്നുണ്ട്, പക്ഷേ പിന്നെ എന്തോ ഇവർ ചെല്ലുമ്പോഴത്തേക്കും എല്ലാം ഓടി രക്ഷപ്പെടുന്നതായിട്ടുള്ള ഒരു രീതിയാണ്. അപ്പം അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ തൊട്ട് ഇവർ 7 മണി തൊട്ട് ഇന്ന് ഇതിൻ്റെ പുറകേൽ സഞ്ചരിക്കുന്നതാണ് എങ്കിൽ തന്നെയും നമ്മൾക്ക് 56 എണ്ണത്തിന് ഇന്ന് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്ത് തീർക്കും എന്നുള്ളതായിട്ടുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു സംരംഭത്തിന് പിന്നെ നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൂടി പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക.